പോവാണ്. അപ്പോൾ ഇതിന് വില വന്നിട്ടുള്ളത് 800 രൂപയാണ്. അപ്പോൾ നമ്മൾ ഇത് ഇവിടുത്തെ സ്റ്റോക്കിൽ നിന്നാണ് വാങ്ങിച്ചത്, ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഒപ്പം വരുന്നത് ഒരു പോർട്ടബിൾ ഗ്യാസ് സ്റ്റൗവും പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു സിലിണ്ടറും ഉണ്ട്. ഇത് 250 ഗ്രാമിന്റെ സിലിണ്ടർ ആണ്. ഇതിന് വില വരുന്നത് 150 രൂപയാണ് ഈ ഒരു സിലിണ്ടറിന് വില വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഒരു മാനുവൽ ഉണ്ട്, യൂസ്ഡ് മാനുവൽ ഉണ്ട് ഇതിൻ്റെ ഒപ്പം അല്ലേ. പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണിത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാ പ്രവർത്തിക്കണേ നോക്കാം. അപ്പോ ഇതിന്റെ ഇങ്ങനെ നിവർത്തി വെക്കുന്ന കാലാണിത്. നമുക്കിത് നിവർത്താം. ഇത് നമുക്ക് ടൂറൊക്കെ പോകുമ്പോ കൊണ്ടുപോയ നല്ല സൗകര്യമായിട്ട്. എന്നിട്ട് ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇത് നമ്മൾ ഈ പാത്രം വെക്കൂലേ, അതാണിത്. ഇങ്ങനെ നിവർത്തിയിട്ട് 4 ഇതുണ്ട് ഇതിന്. അങ്ങനെ വെക്കണേ കണ്ടോ. അപ്പോൾ ഇതിന്റെ നോബാണിത്, ഇങ്ങനെ തിരിക്കണ നോബാണിത്. പിന്നെ ഇതിന് ഓട്ടോമാറ്റിക് നമ്മൾക്ക് ഈ കത്തിക്കണ ഇതൊന്നും വേണ്ട. നമ്മൾ ഇത് വെക്കുവാണെങ്കിൽ സ്പാർക്കിംഗ് ഉണ്ട്, ലൈറ്റർ ഒന്നും വേണ്ട, സ്പാർക്കിംഗ് ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, സ്പാർക്കിംഗ് ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിലൊരു ചായ ഉണ്ടാക്കി വെക്കാം. നമുക്ക് ഗ്യാസ് ഒന്ന് കണക്ട് ചെയ്യാം. ഇത് അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് വെക്കണത്. ഇനി നമുക്ക് ഇതിങ്ങനെ അപ്പൊ നമ്മള് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് പാത്രം കയറ്റി വെച്ചിട്ട് ചായ തിളപ്പിക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിക്കാം. നമുക്കൊന്ന് കൂട്ടി ഇവിടെ വെള്ളം തിളയ്ക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഇത് തിളക്കണ്ട, നമുക്ക് തേയിലേക്ക് ഒന്ന് ഇടാം. ഇട്ടിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഇത് അടച്ചിട്ടുണ്ട്, നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് ഇതൊന്ന് ഇളക്കാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ അവിടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇടാം. നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ കൈ നനച്ചേക്കാണെങ്കിൽ ചൂടുള്ളതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം.
ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് കുടിച്ച് നോക്കാം. നല്ല ചൂട്, നല്ല സ്ട്രോങ് കട്ടൻ കാപ്പിയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.